ശകലം പണി കൊണ്ടടാ പോയി. ഞാനിച്ചിരി പത്രം വായിക്കായിരുന്നടാ. ഉത്തരവ് കത്തിച്ചൊരു പ്രതിഷേധം. ഞങ്ങൾ ഒരു ദിവസത്തെ കാശ് കൊടുത്തു. കഴിഞ്ഞ വർഷം പ്രളയം വന്നപ്പോഴും ഞങ്ങൾ കൊടുത്തതാ. അധ്യാപകരാണ് പോലും അല്ലേലും കുറെ എണ്ണം ഇങ്ങനെയൊക്കെയാ. ഈ നാടിനി എന്ന് നന്നാകുന്നാ ഞാൻ ഓർക്കുന്നേ. പാവോ, ഉച്ചവരെ ഉണ്ടായിരുന്ന പണിയൊക്കെ ഉണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് ഞാൻ ഇങ്ങോട്ട് പോന്നു. എന്നാ പിന്നെ അങ്ങനെ തന്നെ ആട്ടെ. വരം കൈക്ക് തന്നെ ഇരിക്കെ. ആ വീട് ഇങ്ങോട്ട് പോ. അല്ല, ഈ വാദ്യാമാരുടെ കാര്യമേ, പത്ത് മാസം ജോലി ചെയ്തിട്ട് 12 മാസം ശമ്പളം മേടിക്കുന്നു. നാണക്കേട്. ആർത്തി പണ്ടാരങ്ങൾ അല്ലാതെ പിന്നെ എന്നാ? മാതൃകയാകേണ്ട അധ്യാപകർ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. നമ്മളൊക്കെ എത്രയോ ഭേദം. ആശാനക്ഷരം ഒന്നു പിഴച്ചാൽ 51 പിഴയ്ക്കും ശിഷ്യന്. ടീച്ചറേ, ഇന്ന് തിരക്കുള്ള ദിവസമായിരുന്നോ? ഓ ഇല്ല, പ്രത്യേകിച്ച് തിരക്കുകളൊന്നും ഇല്ല. കുട്ടികളൊക്കെ ഇവിടെ ഉണ്ടല്ലേ? പിള്ളേരെല്ലാരും ഉണ്ട് ഇവിടെ. ആ ടീച്ചറേ, ഞങ്ങളെ ഒരു കാര്യം സംസാരിക്കാൻ വേണ്ടിയായിരുന്നു വന്നത്. എന്താ സാറേ, പ്രത്യേകിച്ച് എന്തെങ്കിലും? ടീച്ചറെ, ഈ മാസത്തെ ശമ്പളത്തിന്റെ വിവരങ്ങളൊക്കെ അതിന് കാണുമല്ലോ അല്ലേ? തീർച്ചയായിട്ടും, അത് നമ്മള് കൊടുക്കേണ്ടല്ലേ.
ഒരു കാരണവശാലും കൊടുക്കരുത്. നമ്മൾ അധ്യാപകർ ഒരുമിച്ച് നിൽക്കണം അല്ലേ സാറേ? ആ അത് ശരിയാ. അല്ലല്ല, ഇതുപോലെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മൾ സർക്കാരിനെ അനുകൂലിച്ചേ മതിയാവൂ. നമ്മളൊന്നും അല്ലെങ്കിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥരല്ലേ, അത് മതിയാവാറല്ലേ? ഞാൻ തീർച്ചയായും കൊടുക്കും. ആ ടീച്ചർ പറഞ്ഞതും ശരിയാ. എന്നാ പിന്നെ നിങ്ങളങ്ങ് കൂടെ ഇനി എത്രയാ സംസാരിക്കുന്നു? അങ്ങനെ പറയാതെ സാറേ. സാറ് പോവുകയാണോ? ടീച്ചറെ പുള്ളി പോയി, ഞാനും പോവുകയാണേ. ഓക്കെ, താങ്ക് യു. സാറമ്മാരെ നമസ്കാരമുണ്ട്. നമസ്കാരം പ്രസിഡന്റെ, എന്നാണ് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ആ ശമ്പളമൊക്കെ കിട്ടി കാണുമോ? ആ ഞങ്ങൾ അതിന്റെ കാര്യം ഒന്ന് സംസാരിക്കാൻ വേണ്ടി പോയതായിരുന്നു. സംസാരിച്ചിട്ട് എന്താ കാര്യങ്ങൾ? തീരുമാനം വല്ലതും ആയോ? പിന്നെ എല്ലാവർക്കും ഒന്നും യോജിപ്പില്ല സാറേ. നിങ്ങളൊരു കാര്യം പറഞ്ഞു കൊടുക്കണം നിങ്ങളുടെ കൂടെയുള്ളവരോട്. നിങ്ങൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ദൈവത്തെ ഓർത്തി പണിക്ക് പോകരുതെന്ന് ഒരു അപേക്ഷയാണ്. സാറേ ഇത്ര കാര്യം പറയണം, ആ കടലിൻ്റെ മക്കളെ കണ്ടുപിടിക്കുക. അതിപ്പം സാറേ അറിവ് പറഞ്ഞു കൊടുക്കുന്ന എല്ലാവരും അധ്യാപകരെന്ന് പറയാൻ പറ്റിയല്ല. ശരി എന്നാ ശരി. അധ്യാപകരിലുമുണ്ട് നല്ലതും ചീത്തയും, കാലം തെളിയിക്കട്ടെ. പരസ്പരം സഹായിക്കണമെന്ന സാമൂഹ്യ പാഠം അറിയത്തില്ലാത്തവരൊക്കെ അധ്യാപകരായാൽ ദേ ഇങ്ങനെയൊക്കെയാ. അല്ലേലും നമ്മൾ പാവം തൊഴിലാളികളാ എന്ന് നാടിന് കരുത്താകുന്നേ. അത് ശരിയാ. ശമ്പളവും അലവൻസും അപ്പൻ അപ്പൂപ്പന്മാർക്ക് മരുന്നിനുള്ള പൈസയും ഖജനാവിൽ നിന്ന് മേടിക്കുന്ന ഇവനെയൊക്കെ എ സി കാറിൽ യാത്ര ചെയ്യുകയും ഹോട്ടലിലും ബാറിലും കയറി തിന്നു മതിച്ച് പെറ്റുപരുകുന്ന ഇവരെയൊക്കെ ചവിട്ടി പുറത്താക്കണ്ടോ? അത്താഴപ്പട്ടിണിക്കാരൻ്റെ അർത്ഥപ്പട്ടിണിക്കാരൻ്റെ നോവറിയുന്ന തൊഴിലാളികളുണ്ടോ ഈ നാടിനെ രക്ഷിക്കാൻ? ലാൽ സലാം.